ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ബിബീസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് നോർത്ത് ഇന്ത്യൻ റെസിപ്പിയായ ചന ചാറ്റാണ്. ഈ ചന ചാറ്റ് നോർത്ത് ഇന്ത്യൻകാരുടെ ഒരു പ്രധാനപ്പെട്ട വിഭവമാണ് കേട്ടോ. ഇത് അവർ ഇഫ്താറിൻ്റെ ഒക്കെ ടൈമിൽ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം കൂടിയാണ്. പിന്നെ നല്ല ഹെൽത്തിയുമാണ്. ഇതിന് ചന മസാല, ചന സലാഡ് ഇങ്ങനെ പല പേരും പറയാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. റെസിപ്പിയിലേക്ക് പോവാം. ഈ ചാറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കറുത്ത കടല വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് നമുക്ക് വെള്ളക്കടല വെച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ കുക്കറിലേക്ക് ആ കടല ഇട്ടെടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പൊ കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ഇത് നോർത്ത് ഇന്ത്യൻ ഡിഷ് ആയതുകൊണ്ട് തന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നതായിരിക്കും ടേസ്റ്റ്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3-4 പച്ചമുളക് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചി ഇതേപോലെ ചെറിയ പീസാക്കി ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണം പോയി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഇത് നമ്മൾ തീരെ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കാൻ, അല്ലെങ്കിൽ ജീരകം പെട്ടെന്ന് കത്തിപ്പോവും. ഇനി നമുക്കിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. കുറച്ച് ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കാം. ഇനി പൊടിയൊന്ന് കത്തുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തിരി വെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ട് സവോള ഇതേപോലെ ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നൊരു കുറച്ച് ഭാഗം മാത്രം, ഒരു 1/4 ഭാഗം മാത്രം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് പിന്നെ ആവശ്യമുണ്ട്. ഞാനിപ്പോൾ അതിൽ നിന്ന് ഇത്രയും സവോള മാത്രമാണ് ചേർത്തിട്ടുള്ളൂ. ഇനി അതുപോലെ തന്നെ 2 തക്കാളിയും ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമ്മൾ കുറച്ച് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഇത്രയും തക്കാളിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഇത്തിരി മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. സവോളയും തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഒന്ന് വാടി കിട്ടിയാൽ മതി, ഒത്തിരി നേരമായിട്ടൊന്ന് വഴറ്റൊന്നും വേണ്ട. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരുന്ന കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ കടല ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ കടല വേവിച്ചപ്പോൾ ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു, അതൊന്ന് വറ്റിച്ചെടുക്കണം. കടല ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം.
ഈ സമയത്ത് നമ്മൾ കടലയുടെ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് പോരായെങ്കിൽ ഇത്രയും കൂടി ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന സവോള ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ കുറച്ച് ഭാഗം, ഒരു 1/4 ഭാഗം മാത്രമേ ഇതിൽ ചേർത്തിരുന്നുള്ളൂ. ഇനി ബാക്കിയുള്ളത് നമ്മൾ ലാസ്റ്റ് ഇതേപോലെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കടലയുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. കടല ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടണം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന സവോള തക്കാളി ചേർത്ത് കൊടുക്കാം. ഈ സവോളയും തക്കാളിയൊക്കെ നമുക്കിത് കടിക്കാൻ കിട്ടണം. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി കുക്കുംബർ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ. അതൊന്ന് ചേർത്ത് കൊടുക്കാം. കുക്കുംബർ ചേർക്കണമെന്നൊന്നുമില്ല, അത് ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും. മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് 2 നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ 2 നാരങ്ങയുടെ നീര് എടുത്തേക്കുന്നതാണിത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളാണ് നമുക്ക് ഉണ്ടാക്കാനായിട്ട്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിൽ കസൂരി മേത്തി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നോർത്ത് ഇന്ത്യൻ ഡിഷിലൊക്കെ നമ്മൾ അധികം കസൂരി മേത്തി ഇടാറുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതിൻ്റെ നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചന ചാറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.